ഇന്റീരിയർ രംഗത്ത് നൂതന ആശയവുമായി യൂറോ മോഡുലാർ കിച്ചൺ സിസ്റ്റം എറണാകുളം. ഞങ്ങളുടെ സർവീസുകൾ: വിദേശ ഫാബ്രിക്കേഷൻ ടെക്നോളജിയോട് കൂടിയ അലൂമിനിയം മോഡുലാർ കിച്ചൺ, ബെഡ്റൂം അലമാരകൾ, ക്രോക്കറി യൂണിറ്റുകൾ, ലോഫ്റ്റ്, സ്റ്റെയർകേസ് അലമാരകൾ, ഷോക്കേസുകൾ, അങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ അലൂമിനിയം ഇന്റീരിയറും വർക്കുകളും ഞങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ വിദേശ പരിശീലനം നേടിയ ഞങ്ങളുടെ ടെക്നീഷ്യന്മാരും ഫിറ്റർമാരും നിങ്ങളുടെ വർക്കുകൾ മനോഹരമാക്കുന്നു. കൂടാതെ ഈ ഒരു മേഖലയിലുള്ള ഞങ്ങളുടെ 22 വർഷത്തെ സേവന പാരമ്പര്യവും നിങ്ങളുടെ വർക്കിനെ ഞങ്ങൾ മികവുറ്റതാക്കുന്നു. കേരളത്തിലെ 14 ജില്ലകളിലും ഞങ്ങളുടെ സർവീസുകൾ ലഭ്യമാണ്. അതിലുപരി ഞങ്ങളുടെ പ്രോഡക്റ്റുകൾക്ക് 5 വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയും നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളെ വിളിക്കുക. യൂറോ മോഡുലാർ കിച്ചൺ സിസ്റ്റം, പൂക്കാട്ടുപടി, എടത്തല, ആലുവ. മാനുഫാക്ചറിംഗ് ബൈ എക്സൽ അലുമിനിയം ഫാബ് ഇൻഡസ്ട്രീസ്, എടത്തല, ആലുവ. ഫോൺ നമ്പർ 9846592090 94474 14725.